വേദാഷ്ടമങ്ങൾ തിരുവനന്തപുരം ഇതിഹാസത്തെയും ചുമതല ഏൽപ്പിച്ചു. ഏത വിഷയോ വേദം സ്വം വ്യസന്നേനത ശിഷ്യേ ശിഷ്യേ വേദാസ്തേ ശാഖിനോ ഭവൻ. ഏവ വേദ ദുർമേധേകാര്യത്തെ പുരുഷേർയഥ ഏവം ചകാര ഭഗവാൻ വ്യാസ കൃപണ വത്സലാഹ. വ്യാസദേവൻ അല്പജ്ഞാനികൾക്ക് പോലും ഉൾക്കൊള്ളാൻ ഉതകുന്ന വിധം വേദങ്ങളെ ചിട്ടപ്പെടുത്തി. ഹരികൃഷ്ണ. 28. ശ്രീ ശൂദ്ര നിജ ബന്ധുവിന ത്രയേന ശ്രുതിഗോചര കർമ്മശ്രേയസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ. കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ അധ്യായം 4ന്റെ സമ്മറിയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് 4ാമത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞു. അപ്പൊ അതിന്റെ സമ്മറി നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ നാരദാഗമനം 4ാമത്തെ അധ്യായം 1ാമത്തെ ശ്ലോകത്തില് നമ്മൾ പറഞ്ഞു വ്യാസദേവൻ പറയുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അതായത് സൂതഗോസ്വാമി സംസാരിക്കുകയാണ് അല്ലെ. ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ കഴിഞ്ഞ അധ്യായത്തിന്റെ കണ്ടിന്യൂവേഷൻ ആയിരുന്നു. എന്തായിരുന്നു സൂതഗോസ്വാമി പറഞ്ഞത്? അതായത് സൂതഗോസ്വാമി പറഞ്ഞ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന്റെ അടുത്ത് ഭാഗവതം പാരായണം ചെയ്തപ്പോൾ അത്യധികം ശ്രദ്ധയോടെ അത് കേട്ടിട്ടുണ്ടായിരുന്നു. ആ കേട്ട കാര്യങ്ങള്, ആ ശ്രവിച്ച കാര്യം അതേ പ്രകാരത്തില് ഞാൻ പറഞ്ഞു കേൾപ്പിക്കാമെന്നാണ് 3ാമത്തെ അധ്യായത്തിലെ ലാസ്റ്റ് സൂതഗോസ്വാമി പറയുന്നത്. അപ്പൊ ഇവിടെ അത് പറഞ്ഞു അത് അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാ പറയുന്നത് അല്ലെ. സൂതഗോസ്വാമി അങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പോ ആ യാഗത്തില് ചടങ്ങിൽ ഏർപ്പെട്ടിരുന്ന ഋഷിമാരുടെ നേതാവായിട്ടുള്ള ശൗനകാദി ഋഷികള് സൂതഗോസ്വാമിയെ അഭിനന്ദിച്ചുകൊണ്ട് പറയാണ് ഫസ്റ്റത്തെ ശ്ലോകത്തിൽ അല്ലെ. അതായത് അപ്പൊ പറഞ്ഞില്ല, ഞാൻ എങ്ങനെയാണോ കേട്ടത് അതേപടി നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടാണ് 3ാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. 4ാമത്തെ അധ്യായത്തില് സൂതഗോസ്വാമി അത് പറയുമ്പോ ഋഷികളുടെ നേതാവായിട്ടുള്ള ശൗനകാദ ഋഷികള് അദ്ദേഹത്തെ എന്ത് ചെയ്യാണ്? അഭിനന്ദിക്കുകയാണ്, അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് ഇവിടെ. അങ്ങനെയാണ് 1ാമത്തെ ശ്ലോകം നമ്മൾ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനോട് പറയാണ് അല്ലെ, അദ്ദേഹത്തോട് പറഞ്ഞ എന്താണ്? സംസാരിക്കാനും വർണ്ണിക്കാനും കഴിവുള്ള സർവരിലും വെച്ച് ആദരണീയനും ഭാഗ്യവാനുമാണ് അങ്ങ്. ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായിട്ടുള്ള ശുകദേവ ഗോസ്വാമിയാൽ വർണ്ണിക്കപ്പെട്ട ശ്രീമദ് ഭാഗവത സന്ദേശങ്ങളെ വിശദീകരിച്ചു തന്നാലും എന്ന് പറയാണ് അദ്ദേഹത്തോട്. കാരണം അദ്ദേഹത്തെ നമ്മൾ പറഞ്ഞില്ല, ഒരു വിശിഷ്ട വ്യക്തി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും? അവരെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങള് അദ്ദേഹത്തിന്റെ എന്താ പറയാ പ്രത്യേകതകൾ അല്ലെങ്കിൽ സവിശേഷതകൾ എന്താണെന്ന് വെച്ചാൽ അത് പറയും നമ്മൾ. അതേപോലെ തന്നെ പറയാണ്, അങ്ങക്ക് എന്താണ് സംസാരിക്കാനും വർണ്ണിക്കാനും കഴിവുള്ള സർവരിലും വെച്ച് ആദരണീയനാണ് അങ്ങ്. അതുകൊണ്ട് ഭാഗ്യവാനുമായിട്ടുള്ള അങ്ങ് എന്ത് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ പുണ്യ സന്ദേശങ്ങളെ വിശദീകരിച്ച് തരാനായിട്ട് അദ്ദേഹത്തോട്
അഭ്യർത്ഥിക്കാണ് ഋഷിവര്യന്മാര്. അതിനുശേഷം ഇവിടെയും എന്താണ് ഈ അധ്യായത്തില് കുറച്ച് ചോദ്യങ്ങള് സൂത ഗോസ്വാമിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ 3-ാമത്തെ ശ്ലോകത്തിൽ ആദ്യത്തെ ചോദ്യം ചോദിക്കുകയായിരുന്നു, ഏത് യുഗത്തിൽ ഏത് സ്ഥലത്ത് ആണ് ഇത് ആദ്യം ആരംഭിച്ചത്, എന്തിനാണ് ഇത് ഏറ്റെടുത്തത്, ശ്രേഷ്ഠനായ കൃഷ്ണ ദ്വൈപായന വ്യാസൻ ഇത് രചിക്കാൻ പ്രചോദനം നൽകിയത് ലഭിച്ചത് എവിടെ നിന്നാണ് എന്നാണ് ആദ്യം ചോദ്യം ചോദിക്കുന്നത് അല്ലെ. സൂത ഗോസ്വാമിയുടെ അടുത്ത് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം ഋഷിവര്യന്മാര് 3-ാമത്തെ ശ്ലോകത്തിലാണ് ആ ചോദ്യം വരുന്നത്. എന്താണ് ചോദിക്കുന്നത്, ഏത് യുഗത്തിൽ ഏത് സ്ഥലത്ത് എവിടെയാണ് ഇത് ആദ്യമായിട്ട് ആരംഭം കൊണ്ടത്, എന്തുകൊണ്ടാണ് ഇതിനെ ഈ ഋഷി ഉത്കൃഷ്ടനായിട്ടുള്ള കൃഷ്ണ ദ്വൈപായന വ്യാസന് പ്രചോദനം ലഭിച്ചത് എവിടെ നിന്നാണ് ഇത് രചിക്കാൻ വേണ്ടിയിട്ടെന്നാണ് ആദ്യം ചോദിക്കുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ 4-ാമത്തെ ശ്ലോകത്തിലൂടെ എന്താ പറയുന്നത്, വ്യാസദേവന്റെ മകനായിട്ടുള്ള ഒരു മഹാഭക്തനും സമതുലിതനുമായിട്ടുള്ള എന്താ പറഞ്ഞത്, സമതുലിതനും ആയിട്ടുള്ള ഏകാഭിമാനി അദ്വൈതവാദിയായ വ്യാസദേവന്റെ മകനെ കുറിച്ച് പറയുന്നത്. മനസ്സ് എപ്പോഴും എങ്ങനെയാണ്, ഏകാഭിലാഷത്തിൽ കേന്ദ്രീകരിച്ചവനായിരുന്നു. ലൗകികമായ പ്രവർത്തനങ്ങൾക്ക് അതീതനും അനാവൃതനുമായതിനാൽ ഒരു അജ്ഞനെ പോലെയാണ് ആര് കാണപ്പെട്ടത്, ശുകദേവ ഗോസ്വാമി കാണപ്പെട്ടത് എങ്ങനെയാണെന്ന് പറയാണ്. വ്യാസദേവന്റെ മകൻ അദ്ദേഹം ഒരു അജ്ഞനായ ഒരുവനെ പോലെ കാണപ്പെട്ടു എന്ന് പറയാണ്. ഇവിടെ ആരെ കുറിച്ചാണ് പറയുന്നത്, 4-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വ്യാസദേവന്റെ മകനെ കുറിച്ചാണ് പറയുന്നത്. ഒരു മഹാഭക്തനും സമതുലിതനുമായിട്ടുള്ള ഏകാഭിമാനിയും അതേപോലെ തന്നെ മനസ്സ് എപ്പോഴും ഏകാഭിലാഷങ്ങളിൽ കേന്ദ്രീകരിച്ചതുമായിരുന്നു. ലൗകികമായ പ്രവർത്തനങ്ങൾക്ക് അതീതനും അനാവൃതനുമായതിനാൽ ഒരു അജ്ഞനെ പോലെ അദ്ദേഹം കാണപ്പെട്ടു എന്ന് 4-ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. അത് കഴിഞ്ഞിട്ട് 5-ാമത്തെ ശ്ലോകത്തില് എന്തോ ഡിസ്റ്റർബ് ഉണ്ട്, ശരിക്കും ക്ലിയർ ആവുന്നില്ല. എല്ലാവർക്കും ഉണ്ടോ? അല്ല, ക്ലിയർ ആണ്, ഞങ്ങൾക്ക് ക്ലിയർ ആണ് മാതാജി. ഇവിടെ ക്ലിയർ അറിയില്ല, ഞാൻ ആരെങ്കിലും അൺമ്യൂട്ട്, എല്ലാവരും മ്യൂട്ടിലായിരുന്നല്ലോ. ഇപ്പൊ നോക്കിയ മാതാജി, ഇപ്പൊ എങ്ങനെയുണ്ട്? നെറ്റിന്റെ പ്രോബ്ലം അങ്ങനെയാണോ അവിടെ? ഓക്കെ ആണോ? ഇനി 5-ാമത്തെ ശ്ലോകത്തില് ശുകദേവ മഹർഷിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വ്യാസദേവന്റെ മകനായിട്ടുള്ള ശുകദേവ മഹർഷിയെ പിന്തുടർന്നപ്പോൾ എന്താ പറഞ്ഞത്, നഗ്നനായി കുളിച്ചുകൊണ്ടിരുന്ന സുന്ദരികളായ സ്ത്രീകൾ അവരുടെ ശരീരം വസ്ത്രം കൊണ്ട് മൂടി. പക്ഷെ വ്യാസദേവൻ നഗ്നനായിരുന്നില്ല. പക്ഷെ എങ്കിലും എന്താണ്, ശുകദേവ മഹർഷി പോയപ്പോൾ അവരെന്ത് ചെയ്തു, അവര് വസ്ത്രങ്ങളൊന്നും എടുത്തില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് മുനി ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്, ശുകദേവ മഹർഷിക്ക് ശുദ്ധീകരണ ചടങ്ങുകളൊന്നും ആവശ്യമില്ലാന്ന് മാത്രമല്ല, ഓൾറെഡി എന്താണ് ശുദ്ധീകരിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് ആണും പെണ്ണും തമ്മിലുള്ള ഒരു വ്യത്യാസം കാണിച്ചില്ലെന്നും എന്നാൽ മുനി അത്തരം വ്യത്യാസങ്ങൾ കാണിച്ചു എന്നും പറഞ്ഞു. അതായത് ശുകദേവ മഹർഷിയുടെ ഒരു മഹിമ അവിടെ പറയാണ്ടിരുന്നിട്ട്, കാരണം അദ്ദേഹം ആരാണ്, ശുക മഹർഷി എന്ന് പറയുന്നത് ശുദ്ധീകരിക്കപ്പെട്ട ശവമുക്താത്മാവായിട്ടാണ് ജനിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ശുദ്ധീകരണ പ്രക്രിയകളിലൂടെ കടന്നു പോകേണ്ട ആവശ്യമില്ല. പക്ഷെ വ്യാസ മഹർഷി ഒരു ഗൃഹസ്ഥനായതുകൊണ്ട് ഒരു വ്യത്യാസം ഉണ്ടെന്ന് കാണിച്ചു എന്നുള്ളതാണ് ഈ 5-ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി 6-ാമത്തെ ശ്ലോകത്തില് 2-ാമത്തെ ചോദ്യം ചോദിക്കാണ്. അതായത് ജാങ്കല പ്രദേശങ്ങളിൽ അലഞ്ഞു നടന്ന ഒരു ഭ്രാന്തനെ പോലെയുള്ള, മൂകനെ പോലെയുള്ള, ബുദ്ധിമാന്ദ്യമുള്ളവനെ പോലുള്ള പ്രത്യക്ഷപ്പെട്ട ഹസ്തിനപുരിയിൽ പ്രവേശിച്ചപ്പോ ശുകദേവ ഗോസ്വാമിയെ ജനങ്ങൾക്ക് എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്, ജനങ്ങൾക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞത് എങ്ങനെ എന്നാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്. അതായത് അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു മൂകനെ പോലെ, ഭ്രാന്തനെ പോലെ, ബുദ്ധിമാന്ദ്യമുള്ളവനെ പോലെയാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെയുള്ള ശുകദേവ ഗോസ്വാമിയെ അവിടുത്തെ നഗരവാസികൾ എങ്ങനെയാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത് എന്ന് 6-ാമത്തെ ശ്ലോകത്തില് 2-ാമത്തെ ചോദ്യം ചോദിക്കുകയാണ്. ഇനി 7-ാമത്തെ ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് ചോദിക്കുകയാണ്. പരീക്ഷിത്ത് മഹാരാജാവ് പരീക്ഷിത്ത് ഈ മഹാമുനിയെ കണ്ടുമുട്ടിയത്, വേദങ്ങളുടെ മഹത്തായി അതീന്ദ്രിയ സാഹിത്യം അദ്ദേഹത്തിന് ആലപിക്കാൻ സാധിച്ചതും എങ്ങനെയാണ് എന്നാണ്. അദ്ദേഹത്തെ കണ്ടുമുട്ടിയ ഋഷിയെ, ശുകദേവ ഗോസ്വാമിയെ എങ്ങനെയാണ് പരീക്ഷിത്ത് മഹാരാജാവ് കണ്ടുമുട്ടിയത്, അതേപോലെ തന്നെ ഈ അതീന്ദ്രിയമായ സാഹിത്യം
ആലാപനം ചെയ്യാനായിട്ട് സാധിച്ചത്? അത് എങ്ങനെയാണ് അദ്ദേഹത്തിന് ആലപിക്കാൻ സാധിച്ചത് എന്നാണ് 7ാമത്തെ ശ്ലോകത്തിൽ, അതായത് 3ാമത്തെ ചോദ്യം വീണ്ടും ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് 8ാമത്തെ ശ്ലോകത്തില് പറയാണ്, സുഖദേവ ഗോസ്വാമി സന്യാസിയാണ്. ഗോസ്വാമി എന്താണ്, ഒരു പശുവിനെ കറക്കുന്ന സമയം മാത്രമേ ഒരു ഗൃഹനാഥന്റെ വാതിൽക്കൽ നിൽക്കുന്ന ശീലം ഉണ്ടായിരുന്നുള്ളൂ. കാരണം ആ ഒരു ഗൃഹം പരിശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം അപ്രകാരം ചെയ്തത്. ആ ഒരു സമയം മാത്രമേ അദ്ദേഹം എവിടെ ഉണ്ടാവുള്ളൂ, ഒരു ഗൃഹത്തിന്റെ വാതിൽക്കല് നിൽക്കുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നുള്ളൂ എന്ന് 8ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അതായത് ആ ഗൃഹത്തില് താമസിക്കുന്നവരെ പരിശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ആവശ്യമുള്ളൂ എന്നുള്ളത് പറയണം. 7ാമത്തല്ലല്ലോ, 8ാമത്തത് പറഞ്ഞല്ലേ. അത് കഴിഞ്ഞ് 9ാമത്തെ ശ്ലോകത്തിൽ വീണ്ടും പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ഒരു മികച്ച 1ാം തരം ഭക്തനാണെന്നും അദ്ദേഹത്തിന്റെ ജനനവും പ്രവർത്തനങ്ങളെല്ലാം അത്ഭുതകരമാണെന്നും പറയപ്പെടുന്നതിനാൽ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് വീണ്ടും ഋഷിമാര് പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് അറിയാൻ വേണ്ടി തന്നെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. അപ്പൊ പരീക്ഷിത് മഹാരാജിനെ കുറിച്ച് വീണ്ടും ചോദിക്കുകയാണ് ഇവിടെ ഋഷിമാര് ചോദിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത 10ാമത്തെ ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജാവ് മഹാനായ ഒരു ചക്രവർത്തിയായിരുന്നു. മാത്രമല്ല അദ്ദേഹം നേടിയെടുത്ത രാജ്യത്തിന്റെ എല്ലാ ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പാണ്ഡുവംശത്തിന്റെ യശസ് ഉയർത്തും വിധം ഉന്നത അധികാരിയായിരുന്നു അദ്ദേഹം. എന്നിട്ടും ഗംഗാതീരത്ത് മരണം വരെ ഉപവസിക്കാൻ അദ്ദേഹം എന്തിനാണ് എല്ലാം ഉപേക്ഷിച്ചത് എന്നാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ 10 വരെയുള്ള ശ്ലോകത്തിൽ നമ്മൾ 4 ചോദ്യങ്ങൾ കണ്ടു. ഒന്ന് വ്യാസമഹർഷിയെ കുറിച്ച് പറഞ്ഞാൽ ഏത് യുഗത്തിൽ ഏത് സ്ഥലത്ത് ഇതാണ് ആരംഭിച്ചത്, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് രചിക്കാൻ പ്രലോഭനം കിട്ടിയത് നമ്മൾ ചോദിച്ചു. ഒന്നാമത്തേൽ കണ്ടു ചോദ്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് ശുകദേവ മഹർഷിയെ ഹസ്തിനപുരിയിൽ എത്തിയപ്പോ അദ്ദേഹത്തെ എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ, കാരണം രൂപം കൊണ്ട് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലല്ലായിരുന്നില്ല, ഒരു ഭ്രാന്തനെ പോലെ മൂകനെ പോലെയൊക്കെയാണ് അദ്ദേഹം കാണപ്പെട്ടത്. എന്നിട്ടും എങ്ങനെയാണ് ജനങ്ങൾ തിരിച്ചറിഞ്ഞെന്നുള്ള 2ാമത്തെ ചോദ്യം 6ാമത്തെ ശ്ലോകത്തിൽ ചോദിച്ചു. അത് കഴിഞ്ഞ് 7ാമത്തെ ശ്ലോകത്തിലെ പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയാണ് ശുകദേവ മഹർഷിയെ കണ്ടുമുട്ടിയതെന്നും എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ അതീന്ദ്രിയമായി സാഹിത്യം ആലപിക്കാനായിട്ട് സാധിച്ചതെന്നും ചോദിച്ചു 3ാമത്തെ ചോദ്യം. അത് കഴിഞ്ഞ് 9ാമത്തെ ചോദ്യത്തിൽ വീണ്ടും 9ാമത്തെ ശ്ലോകത്തിൽ വീണ്ടും പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് 1ാം തരം ഭക്തനായിട്ടുള്ള അദ്ദേഹത്തെ കുറിച്ച് ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനായിട്ട് ഋഷിമാർ ആവശ്യപ്പെടുന്നുണ്ട്. അടുത്ത ചോദ്യം 10ാമത്തെ ശ്ലോകത്തിൽ വന്നു. അദ്ദേഹം മഹാനായ ഒരു ചക്രവർത്തി ആയിരുന്നു. മാത്രമല്ല അത്രയും പാണ്ഡുവംശത്തിന്റെ യശസ് ഉയർത്താൻ സാധിക്കുന്ന അത്രയും ഉന്നതനായിട്ടുള്ള ഒരു ചക്രവർത്തി ആയിരുന്നു ആര്, പരീക്ഷിത് മഹാരാജാവ്. എന്നിട്ടും എന്തുകൊണ്ടാണ് മരണം വരെ ഗംഗാതീരത്ത് ഉപവസിക്കാനായിട്ട് അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചത് എന്നാണ് ഇവിടെ അടുത്ത ചോദ്യം ചോദിക്കുന്നത് 10ാമത്തെ ശ്ലോകത്തില്. അത് കഴിഞ്ഞ് 11ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം മഹാനായ ഒരു ചക്രവർത്തി ആയിരുന്നു. അദ്ദേഹത്തിന് എന്താണ് ശത്രുക്കൾ അടക്കം എന്ന് വന്നിട്ട് അദ്ദേഹത്തിന്റെ കാൽക്കല് എല്ലാം വെക്കുമായിരുന്നു. അത്രയും എന്താ പറയാ മഹാനും കീർത്തിമാനുമായിട്ടുള്ള ഒരു ചക്രവർത്തിയായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. യൗവനയുക്തനായിരുന്നു, ശക്തി നിറഞ്ഞവനായിരുന്നു. മാത്രമല്ല ഉപേക്ഷിക്കാൻ പ്രയാസമുള്ള പല കാര്യങ്ങളും പല രാജകീയമായ ഐശ്വര്യങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ടാണ് തന്റെ ജീവിതം ഉൾപ്പെടെ എല്ലാം ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ചത് എന്നാണ് അടുത്ത് ചോദിക്കുന്നത്. അതായത് 5ാമത്തെ ചോദ്യം ചോദിക്കുന്നത്, ഇത്രയും മഹാനായ ഒരു ചക്രവർത്തി ആയിരുന്നിട്ടും എല്ലാവർക്കും ഉപേക്ഷിക്കാൻ പ്രയാസമുള്ള പല രാജകീയമായ ഐശ്വര്യങ്ങളും ആർക്കുണ്ടായിരുന്നു, പരീക്ഷിത് മഹാരാജാവിനുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ടാണ് തന്റെ ജീവിതം ഉൾപ്പെടെ എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായത് അല്ലെങ്കിൽ ആഗ്രഹിച്ചത് എന്ന് 5ാമത്തെ ചോദ്യം 11ാമത്തെ ശ്ലോകത്തിൽ വന്നു. 12ാമത്തെ ശ്ലോകത്തില് 12ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, ഭഗവാനെ ലക്ഷ്യമാക്കി ജീവിതം സമർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്തായിരിക്കും ചെയ്യുന്നത്, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നത്. അങ്ങനെ ലൗകികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളിലും മുക്തനായിരുന്ന് മറ്റുള്ളവരുടെ അഭയകേന്ദ്രമായിരുന്ന പരീക്ഷിത് മഹാരാജാവ് എന്തുകൊണ്ടാണ് മനുഷ്യ ശരീരം, അതായത് അദ്ദേഹത്തിന്റെ ശരീരം ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുക, അതായത് മറ്റുള്ളവരുടെ അഭയകേന്ദ്രമാണ് പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ അങ്ങനെയുള്ള രാജാവ് ആ ഭൗതികമായ ശരീരം അദ്ദേഹത്തിന് എങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയും എന്നാണ് ചോദിക്കുന്നത്. കാരണം ഭഗവാന്റെ മഹാഭക്തനായിരുന്നു, ലക്ഷ്യം ഭഗവത് പ്രാപ്തി മാത്രമായിരുന്നു, മറ്റുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന, സ്വന്തമായിട്ട് യാതൊരുവിധ ആഗ്രഹവും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി
അദ്ദേഹം അതായത് മറ്റുള്ളവർക്ക് വേണ്ടി തന്റെ ശരീരം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി തന്റെ മനുഷ്യ ശരീരം എങ്ങനെയാണ് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഉപേക്ഷിക്കാൻ കഴിയുക എന്നാണ് ഇവിടെ 6ാമത്തെ ചോദ്യം ഋഷിമാര് ചോദിക്കുന്നത്. അപ്പൊ 12 ശ്ലോകങ്ങളിലായിട്ട് ഋഷിമാരുടെ ചോദ്യങ്ങൾ വന്നു. ഇതുവരെ ക്ലിയർ ആണ് എല്ലാവർക്കും? അപ്പൊ അത് കഴിഞ്ഞ് അടുത്ത 13ാമത്തെ ശ്ലോകത്തില് പിന്നെന്താ പറയുന്നത്, ആ ഋഷിമാര് ആരോട് ആവശ്യപ്പെടാണ്? സൂതഗോസ്വാമിയോട് പറയാണ് അല്ലെ, വേദങ്ങളുടെ ചില ഭാഗങ്ങൾ ഒഴികെ മറ്റെല്ലാ വിഷയങ്ങൾക്കും അദ്ദേഹത്തിന് എന്തുണ്ടെന്ന് പറഞ്ഞ നിപുണനാണ് മഹർഷി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ദയവായി വ്യക്തമായി വിശദീകരിച്ച് തരാമോ എന്നിവിടെ ഋഷിമാര് ആരോട് ചോദിക്കാണ്? ഇവിടെ സൂതഗോസ്വാമിയോട് ചോദിക്കാണ്. അപ്പൊ വേദങ്ങളുടെ ചില ഭാഗങ്ങൾ ഒഴികെ മറ്റെല്ലാ വിഷയങ്ങളും താങ്കൾ നിപുണനായതാണെന്ന് അറിയാം. അതുകൊണ്ട് ആ ചോദിച്ച ചോദ്യങ്ങൾക്ക് ദയവായിട്ട് വിശദീകരണം തരാമോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ഇനി സൂതഗോസ്വാമി പറയുന്നതാണ് 14ാമത്തെ ശ്ലോകം. സൂതഗോസ്വാമി എന്താ പറയുന്നത്? ഫസ്റ്റത്തെ ചോദ്യം ആയിരുന്നു അല്ലെ, വ്യാസദേവന്റെ ഏത് യുഗത്തിൽ ഏത് സ്ഥലത്ത് ആണ് ആരംഭിച്ചതെന്ന് വരുന്ന ആദ്യം ചോദിച്ചു. അപ്പൊ അതിന് 14ാമത്തെ ശ്ലോകത്തില് പറയാണ്, സൂതഗോസ്വാമി പറയാണ്, 2ാം സഹസ്രാബ്ദം 3ാം സഹസ്രാബ്ദത്തേതിന് കടന്നു പോയപ്പോ, രണ്ടാമത്തേതിനേക്കാളും വലുതായിട്ട് 3ാമത്തെ സഹസ്രാബ്ദം വന്നു പോയപ്പോ ഒരു മുക്കുവ സ്ത്രീയായിട്ടുള്ള സത്യവതിയുടെയും പരാശര മഹർഷിയുടെയും മകനായി വ്യാസദേവൻ ജനിച്ചു എന്ന് പറയാണ്. അപ്പൊ ആ യുഗത്തിന്റെ അവിടെ പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം 2ാം സഹസ്രാബ്ദം 3ാമത്തെ സഹസ്രാബ്ദത്തിനേക്കാളും കൂടുതലായിട്ട് വന്നു. നമുക്കറിയാലോ ഓരോ യുഗത്തിന്റെ കാലയളവ് ഉണ്ട്. അപ്പൊ 2ാമത്തേനും കൂടുതൽ ഏത് വന്നു? മൂന്നാമത്തേതിനും കൂടുതൽ ഏത് വന്നു? 3ാമത്തത് വന്നു. അപ്പോ ആ ഒരു സമയത്താണ് ആരവതരിക്കുന്നത്? വ്യാസമഹർഷി അവതരിക്കുന്നത്. മുക്കുവ സ്ത്രീയായിട്ടുള്ള സത്യവതിയുടെയും പരാശര മഹർഷിയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇനി അടുത്തത് അദ്ദേഹം എന്താണ് ധ്യാനത്തിന് 14-15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അദ്ദേഹത്തിന്റെ ആശ്രമം എവിടെയാണെന്ന് പറയാണ്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ വാസസ്ഥലത്തിനടുത്തുള്ള സരസ്വതി നദിയിൽ പ്രഭാത ശുദ്ധീകരണം നടത്തിയതിനു ശേഷം അദ്ദേഹം എന്താണ് ഏകാഗ്രനായിട്ട് ഇരുന്നു. ഒറ്റയ്ക്ക് ഏകാഗ്രനായിട്ട് ഇരുന്നു. എവിടെയാണ്? സരസ്വതി നദി, ബദരീകാശ്രമത്തിനടുത്തുള്ള സരസ്വതി നദി തീരത്ത് അദ്ദേഹം ശുദ്ധീകരണ പ്രവർത്തികൾ രാവിലത്തെ ശുദ്ധീകരണം നടത്തി ഏകാഗ്രതയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒറ്റയ്ക്ക് ഇരുന്നു എന്നാണ് 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ അതിനുശേഷം 16ാമത്തെ ശ്ലോകത്തിൽ വ്യാസദേവൻ ഭഗവാന്റെ അവതാരമാണ്. ആ അവതാരമായതുകൊണ്ട് തന്നെ ആ വ്യാസമഹർഷിക്ക് കലിയുഗത്തിലെ ജനങ്ങളുടെ പോരായ്മകൾ അപാകതകളെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് കാലചക്രത്തിന്റെ ആദൃശ്യ ശക്തി കാരണം വ്യത്യസ്ത യുഗങ്ങള് ഭൂമിയിൽ ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പൊ കാലചക്രത്തിന്റെ ആദൃശ്യമായ ശക്തി കൊണ്ട് കലിയുഗത്തിലെ ജനങ്ങൾ എങ്ങനെയായിരിക്കും, അവരുടെ പോരായ്മകളും അപാകതകളും എല്ലാം അദ്ദേഹത്തിന് മുൻകൂട്ടി ദർശിക്കാനായിട്ട് സാധിച്ചു എന്ന് 16ാമത്തെ ശ്ലോകത്തില് പറയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം 16ാമത്തെ ശ്ലോകത്തില് അങ്ങനെ പറഞ്ഞു. അപ്പൊ അത് 17ാമത്തെ ശ്ലോകത്തിൽ അപ്പൊ അദ്ദേഹം എന്താണ്? അദ്ദേഹം കലിയുഗത്തിന്റെ സ്വാധീനം മൂലം ഭൗതികമായ എല്ലാറ്റിന്റെയും അധപതനം തന്റെ അതീന്ദ്രിയ ദർശനത്തിലൂടെ കാണാൻ കഴിഞ്ഞത് കൊണ്ട് തന്നെ ആ സത്വഗുണത്തിന്റെ അഭാവം കൊണ്ട് പൊതുവെ ജനങ്ങൾ എങ്ങനെയായിരിക്കും? വിശ്വാസമില്ലാത്തവരാകുമെന്നും ആയുസ് കുറയുമെന്നും അക്ഷമരാകുമെന്നും മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അവരുടെ എല്ലാവരുടെയും ക്ഷേമത്തിനായിട്ട് അദ്ദേഹം ചിന്തിച്ചു. അപ്പൊ ആ ജീവിതക്രമം ചിട്ടപ്പെടുത്തുന്നതിന് അവരുടെ ക്ഷേമത്തിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നതിനെ കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു എന്നാണ് 18ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കലിയുഗത്തിന്റെ ജനങ്ങളുടെ പോരായ്മ മനസ്സിലാക്കി കാരണം സത്വഗുണത്തിന്റെ അഭാവം ഈ യുഗത്തിൽ കാണുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരുടെ ക്ഷേമത്തിന്, അവരുടെ ജീവിതം ക്രമപ്പെടുത്തുന്നതിന് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്, അവരുടെ ക്ഷേമ പ്രവർത്തനത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു എന്ന് 17-18 ശ്ലോകങ്ങളിൽ പറയാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം 19ാമത്തെ ശ്ലോകത്തില് അദ്ദേഹം എന്താ പറയുക, നമുക്ക് വേദങ്ങളൊക്കെ ചിന്തിച്ച് അദ്ദേഹം അതിനൊരു സൊല്യൂഷൻ കണ്ടത് എങ്ങനെയാണ്? വേദങ്ങളെ 4ആയി വിഭജിച്ചു. കാരണം അതിൽ പറഞ്ഞിരിക്കുന്ന തരത്തില് യാഗങ്ങളും യജ്ഞങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കുന്നതിനുള്ള മാർഗമാണ് ഇതിലുള്ളതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പൊ അതിന് അദ്ദേഹം എന്താ ചെയ്തത്? കാരണം കലിയുഗത്തിലെ ജനങ്ങളുടെ സ്വഭാവത്തെ അദ്ദേഹത്തിന് മനസ്സിലായത് കൊണ്ട് ഇപ്പോ അദ്ദേഹം വേദങ്ങളെ 4ആയി വിഭജിച്ചു. കാരണം ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം
യാഗങ്ങളൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ജനങ്ങളുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കാൻ സാധിക്കും. അതിനുള്ള മാർഗങ്ങൾ അതിലുണ്ട്, വേദങ്ങളിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അദ്ദേഹം ആ വേദങ്ങളെ 4ആയിട്ട് തിരിച്ചു, അല്ലെ? മാർഗങ്ങളാണ് എന്താന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതിനു വേണ്ടിയിട്ട് 20ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞതാണ്. ആദ്യമായിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? അപ്പൊ ആ വേദങ്ങളെ 4ആക്കിയിട്ട് പ്രത്യേകം 4ആക്കി തിരിച്ചു. പിന്നെ അത് മാത്രമല്ല, ചരിത്ര വസ്തുക്കളെയും ആധികാരിക കഥകളെയും 5ാമത്തെ വേദമായിട്ട് വിശേഷിപ്പിക്കുകയും ചെയ്തു 20ാമത്തെ ശ്ലോകത്തില്. 21ാമത്തെ ശ്ലോകത്തില് ഈ 4ആയിട്ട് വിഭജിച്ചിട്ട് ഓരോരുത്തരെയും ഓരോ ആചാര്യന്മാരായിട്ട് നിയമിച്ചു. വേദങ്ങളെ 4ആയി വിഭജിച്ച ശേഷം പൈലി മഹർഷി ഋഷിയെ, ഋഗ്വേദത്തിന്റെ, ജൈമിനിയെ സാമവേദത്തിന്റെ, വൈശമ്പായനെ യജുർവേദത്തിന്റെയും ആചാര്യന്മാരാക്കി നിയമിച്ചു. 22ാമത്തെ ശ്ലോകത്തില് 4ാമത്തെ വേദം, പിന്നെ ഇനി ഒരു വേദം കൂടി ഉണ്ടായിരുന്നു. അഥർവവേദത്തിന്റെ ആചാര്യനായിട്ട് സുമന്തമുനി അങ്കീരനെ ചുമതലപ്പെടുത്തി. പിന്നെ മാത്രമല്ല, തന്റെ പിതാവായിട്ടുള്ള രോമഹർഷണനെ എന്തിനെ ചുമതലപ്പെടുത്തി? ഈ ചരിത്ര രേഖകളുടെയും പുരാണങ്ങളുടെയും ചുമതല അദ്ദേഹത്തെ ഏൽപ്പിച്ചു എന്ന് 22ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് 23ാമത്തെ ശ്ലോകത്തില് എന്താ പറയണത്? ഈ ചുമതല ഏറ്റെടുത്ത എല്ലാ ആചാര്യന്മാരും അവരുടെ ശിഷ്യന്മാർക്ക് അത് പകർന്നു നൽകി. അങ്ങനെ എന്ത് ചെയ്തു? ഈ വേദാനുയായികളുടെ ശാഖകളായിട്ട് അത് നിലവിൽ വന്നു. അപ്പൊ അവര് അത് എല്ലാവരും ശിഷ്യന്മാർക്കൊക്കെ പറഞ്ഞു കൊടുത്ത് അതിന്റെ എന്താണ് ശാഖകള് നിലവിൽ വന്നു എന്നുള്ളത് 23ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് കാണിച്ചു തന്നു. അത് കഴിഞ്ഞ് 24ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത് അങ്ങനെ അജ്ഞരായിട്ടുള്ള അല്പജ്ഞാനികളായ ജനങ്ങളോട് വളരെ ദയുള്ള മുനി എന്താ ചെയ്തത്? വ്യാസദേവൻ എല്ലാവർക്കും ഉൾക്കൊള്ളാനാകുന്ന വിധം യഥായോഗ്യമായിട്ട് വേദങ്ങളെ വിഭജിച്ചു തന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാണ് 24ാമത്തെ ശ്ലോകത്തില്. പിന്നെ എങ്ങനെയാണത് പറയുന്നത്? ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം കൈവരിക്കാൻ ഇത് സഹായിക്കുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മഹാമുനി എന്താ ചെയ്ത? സ്ത്രീകൾക്ക്, തൊഴിലാളി വിഭാഗത്തിന്, ദ്വിജബന്ധുക്കൾക്കും വേണ്ടി മഹത്തായ മഹാഭാരതം രചിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ട് മഹാഭാരതം രചിച്ചു. അപ്പൊ 4ആയിട്ട് വേദങ്ങളെ വിഭജിച്ചു തന്നു. അതിനുശേഷം എന്താണ്? അല്പബുദ്ധികളായിട്ടുള്ളവര്, അതായത് ആരൊക്കെ പറഞ്ഞ? സ്ത്രീകള്, തൊഴിലാളി വിഭാഗം, ദ്വിജബന്ധുക്കൾക്ക്, അവർക്കൊക്കെ മനസ്സിലാക്കാവുന്ന രീതിയിൽ മഹാഭാരതം രചിക്കുകയും ചെയ്തു എന്ന് 25ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നു. 26ാമത്തെ ശ്ലോകത്തില് എന്നിട്ടും എന്താ സംഭവിച്ചത്? സർവമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായിട്ട് അദ്ദേഹം സ്വയം വ്യാപൃതനായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിന് പൂർണ്ണ സംതൃപ്തി നേടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് 26ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ ഇത്രയൊക്കെ അദ്ദേഹം ചെയ്തിട്ടും അദ്ദേഹത്തിന് എന്തിനും സാധിച്ചില്ല? അദ്ദേഹത്തിന്റെ മനസ്സിനൊരു പൂർണ്ണ സംതൃപ്തി അദ്ദേഹത്തിന് കിട്ടിയില്ല എന്ന് 26ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. അങ്ങനെ 27ാമത്തെ ശ്ലോകത്തിൽ ആ മനസ്സിൽ അതൃപ്തി ഉണ്ടായിരുന്നു. മഹാമുനി എന്താണ്? ധർമ്മസാരം അറിയാവുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ധർമ്മത്തെക്കുറിച്ച് അറിയുന്ന വ്യക്തിയാണ് വേദവ്യാസൻ, ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ അദ്ദേഹം അതെന്തുകൊണ്ടാണ് തനിക്ക് ഇങ്ങനൊരു പൂർണ്ണത കിട്ടാത്തത്, സംതൃപ്തി വരാത്തത് എന്ന് അദ്ദേഹം സ്വയം ചിന്തിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ 28, 29 ശ്ലോകങ്ങളില് അദ്ദേഹത്തിന് അത് മനസ്സിലാകാണ്. എന്താ പറയണത്? കർശനമായ അച്ചടക്ക വ്രതങ്ങൾക്ക് വിധേയനമായി വേദങ്ങളെയും ആത്മീയ ഗുരുക്കന്മാരെയും യോഗപീഠത്തെയും വിനോദമായി ആരാധിക്കുകയും ചെയ്തു. മഹാഭാരതത്തിന്റെ വിശദീകരണത്തിലൂടെ അതിന്റെ വിധികളെല്ലാം പാലിക്കുകയും ശിഷ്യ പരമ്പരയുടെ പ്രാധാന്യം കാണിക്കുകയും ചെയ്തു. അതിലൂടെ സ്ത്രീകൾക്കും ശൂദ്രർക്കും ദ്വിജബന്ധുക്കൾക്കും ധർമ്മത്തിന്റെ പാത കാണാനായിട്ട് കഴിയുകയും ചെയ്തു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന് എന്ത് കിട്ടിയില്ല? അദ്ദേഹത്തിനൊരു സംതൃപ്തി വന്നില്ല എന്ന് പറയാം. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? ഒന്നും കൂടി പറയാണ്. ഈ ശ്ലോകത്തിൽ എന്തൊക്കെയാ അദ്ദേഹം ചെയ്തത്? അച്ചടക്ക വ്രതങ്ങൾക്ക് വിധേയമായി വേദങ്ങളെയും ആത്മീയ ഗുരുക്കന്മാരെയും യോഗാപീഠത്തെയും വിനീതമായി ആരാധിച്ചു. മഹാഭാരതത്തിന്റെ വിശദീകരണത്തിലൂടെ അതിന്റെ വിധികൾ പാലിക്കുകയും ശിഷ്യ പരമ്പരയിലൂടെ പ്രാധാന്യം കാണിക്കുകയും ചെയ്തു. പരമ്പരയുടെ പ്രാധാന്യമൊക്കെ കാണിച്ചു കൊടുത്തു. സ്ത്രീകൾക്കും ശൂദ്രർക്കും ദ്വിജബന്ധുക്കൾക്കും ധർമ്മത്തിന്റെ പാത കാണാൻ കഴിയുകയും ചെയ്തു. ഇത് കാരണം അവർക്ക് ധർമ്മത്തിന്റെ പാത, കാരണം മഹാഭാരത വർണ്ണനകളിലൂടെ, കഥാരൂപത്തിലാണ് അല്ലെ, ആ വർണ്ണനയിലൂടെ സ്ത്രീകൾക്കും ദ്വിജബന്ധുക്കൾക്കും ശൂദ്രന്മാർക്കും എല്ലാം കർമ്മത്തിന്റെ പാത മനസ്സിലാക്കാനായിട്ടൊക്കെ സാധിച്ചു. പക്ഷെ അദ്ദേഹത്തിന്
എന്താ സാധിക്കാഞ്ഞത്? അപ്പൊ വേദങ്ങൾക്ക് ആവശ്യമായതെല്ലാം പൂർണ്ണമായും ലഭ്യമായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് അപൂർണത അനുഭവപ്പെട്ടു. അപ്പൊ ഇത്രയൊക്കെ അദ്ദേഹം ചെയ്തിട്ടും അദ്ദേഹത്തിന് എന്ത് അനുഭവപ്പെട്ടു? ഒരു അപൂർണത അവിടെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു എന്നുള്ളത് വീണ്ടും എടുത്തു പറയണം. അപ്പൊ ഇത്രയൊക്കെ അദ്ദേഹം ചെയ്തു, പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന് ഒരു അപൂർണത അനുഭവപ്പെട്ടു. അപ്പൊ അദ്ദേഹം ചിന്തിക്കുകയാണ് എന്താണെന്ന് അല്ലെ. അങ്ങനെ പരിപൂർണത നേടിയവർക്ക് ഒരിക്കലും അദ്ദേഹത്തിന് മനസ്സിലാവാണ് അപ്പൊ എന്തുകൊണ്ടാണ് തനിക്ക് അപൂർണത അനുഭവപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. എങ്ങനെയാണ്? പരിപൂർണത നേടിയവർക്ക് ഒരിക്കലും ചുതി സംഭവിക്കാത്ത ഭഗവാനെ, പ്രിയപ്പെട്ട ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പ്രത്യേകം പരാമർശിക്കാത്തത് കൊണ്ടാകാം ഇത് എന്ന് അദ്ദേഹത്തിന് തോന്നി. അതായത് ഭഗവാനെ കുറിച്ചും പിന്നെ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തെ കുറിച്ചും അതിനെ കുറിച്ച് പരാമർശിക്കാത്തത് കൊണ്ടാകാം ഇത്തരത്തിലൊരു അപൂർണത ഉണ്ടായതെന്ന് അദ്ദേഹത്തിന് തോന്നാണ് ചെയ്യുന്നത്. അങ്ങനെ തന്റെ പോരായ്മയെ കുറിച്ച് പാശ്ചാത്യപ്പിക്കുന്ന സമയത്താണ് ആര് വരുന്നത്? നാരദ മഹർഷി സരസ്വതി തീരത്തുള്ള കൃഷ്ണ ദ്വൈപായന വ്യാസദേവന്റെ കുടിലേക്ക് എത്തുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് തോന്നുന്ന സമയത്ത് അവരാണ് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷി വരാണ്. അപ്പൊ നാരദ മഹർഷിയുടെ ആ ആഗമനത്തില് സന്തോഷവാനായിട്ടുള്ള ശ്രീ വ്യാസ മഹർഷി എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ ആദരിച്ച് സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് നൽകിയ തുല്യമായ സ്ഥാനം നൽകി അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്തു. അപ്പൊ നാരദ മഹർഷിയെ കണ്ടപ്പോ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. കാരണം അത്ര പ്രയാസപ്പെട്ട ഒരു സമയമായിരുന്നു അല്ലെ. കാരണം 4 വേദങ്ങളെ 4ആയിട്ട് തിരിച്ചു, മഹാഭാരതം രചിച്ചു, പുരാണങ്ങളും ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിന് എന്ത് കിട്ടിയില്ല? സംതൃപ്തി കിട്ടാതെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് സ്വയം തോന്നാണ്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഭക്തന്മാർക്ക്, ശുദ്ധ ഭക്തന്മാർക്കും അതുപോലെ തന്നെ ഭഗവാനും പ്രിയപ്പെട്ട ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊന്നും പ്രത്യേകം പരാമർശിക്കാത്തത് കൊണ്ടാകാം തനിക്ക് ഇങ്ങനെ പരിപൂർണ ഒരു സംതൃപ്തി വരാത്തത് എന്ന് അദ്ദേഹം ചിന്തിക്കുന്ന സമയത്താണ് അവിടെ ആര് വരുന്നത്? നാരദ മഹർഷി വരുന്നത്. നാരദ മഹർഷി വന്നപ്പോ നാരദ മഹർഷിയെ വളരെ സന്തോഷത്തോടെ തന്നെ അദ്ദേഹം സ്വീകരിച്ചു. ബ്രഹ്മാവിന് നൽകിയ അതേ സ്ഥാനം, തുല്യമായ ഒരു സ്ഥാനം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്തു, ആദരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മളെ 33-ാമത്തെ ശ്ലോകത്തോടു കൂടി ഈ അധ്യായം അവസാനിപ്പിക്കുകയാണ്. നാരദന്റെ ആഗമനം എന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രഥമ സ്കന്ധത്തിലെ 4-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം സമാപിച്ചു. ഓം തത്സത്. ഹരേ കൃഷ്ണ. അങ്ങനെയാണ് നമ്മളെ 4-ാമത്തെ അധ്യായത്തില് പറയുന്നത്. അതിൽ മെയിനായിട്ട് ഇതിലിപ്പോ ഒരു 6 ചോദ്യങ്ങൾ ചോദിച്ചു അല്ലെ. എന്താ ചോദിക്കുന്നത്? ഋഷിമാര് ചോദിച്ചു വ്യാസ മഹർഷിയുടെ ജനനത്തെ കുറിച്ച് ചോദിച്ചു. ഏത് യുഗത്തിൽ ഏത് സ്ഥലത്ത് ആണ് അദ്ദേഹം ആദ്യം ആരംഭിച്ചത്, ഇനി എന്താണ് അദ്ദേഹത്തിന് അത് പ്രചോദനം നൽകിയത് ചോദിച്ചു. അപ്പൊ ഞങ്ങളോട് കണ്ടു 2-ാമത്തെ യുഗം 3-ാം യുഗത്തിനേക്കാളും കൂടുതലായി വന്നപ്പോൾ അല്ലെ, കൂടുതലായി 3-ാമത്തെ യുഗം 2-നെ അധികരിച്ചപ്പോഴല്ലേ, അധികരിച്ച സമയത്ത് മുക്കുവ സ്ത്രീ ആയിട്ടുള്ള സത്യവതിയുടെയും പരാശര മഹർഷിയുടെയും മകനായിട്ടാണ് വ്യാസ മഹർഷി ജനിച്ചതെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ സത്യവതിയുടെയും പരാശരമുനിയുടെയും മകനായിട്ടാണ് വ്യാസ മഹർഷി ജനിച്ചത് അല്ലെ. അപ്പൊ പരാശരമുനിയുടെ പിതാവിന്റെ പേരെന്തെന്നാ? പരാശരമുനിയുടെ പിതാവ് അത് ശന്തനു മഹാരാജാവാണോ? പരാശര മഹർഷിയുടെ പിതാവിന്റെ പേര് ഞാൻ അറിയില്ല. ശന്തനു മഹാരാജാവ് പരാശരമുനിയല്ലേ? സത്യവതി ഇത് ഹസ്ബൻഡ് അല്ലേ ശാന്തനു മഹാരാജാവ്?